ഹായ് വെൽക്കം ബാക്ക് ടു നുദ്രത് നുദ്രത് വ്ലോഗ്സ്. അപ്പോൾ എന്തെല്ലാം വിശേഷം? വന്നപ്പോൾ വണ്ടിയില്ല കുഞ്ഞാൾ വരുന്നേ ബർത്ത്ഡേൻ്റെ. അപ്പോൾ നമ്മൾ എന്നെന്താ പ്രത്യേകമായിട്ട് വന്നതെന്ന് വെച്ചാൽ നമ്മളെ നെയ്ച്ചാപ്പിൻ്റെ അൺബോക്സിങ്, അതായത് ബർത്ത്ഡേ ഗിഫ്റ്റിലെ ബർത്ത്ഡേ ഗിഫ്റ്റ് അൺബോക്സിങ് ആയിട്ട് വന്നതാണ്. അപ്പോൾ എനിക്ക് കിട്ടിയ തന്നെ അപ്പോൾ നെയ്ച്ചാപ്പി കിട്ടിയ ബർത്ത്ഡേ ഗിഫ്റ്റ് എന്താക്കാന്നൊക്കെ നമ്മൾ കാണാല്ലേ. നാളെ എടുക്കട്ടെ, എന്നെ എടുക്കാം. എന്നാ പോരി, എന്നാ പോരി. അപ്പ മോള് ഇരിക്കാത്ത പ്രശ്ന എന്ത് ചെയ്യാനാ? ആയി പരി ടാറ്റ കൊടുക്ക്. ടാറ്റ കൊടുക്ക്. ടാറ്റ ടാറ്റ ടാറ്റ. അപ്പൊ നമുക്ക് നേരെ വീട്ടിലോട്ട് കിടക്കട്ടോ. അപ്പം നമ്മളെന്താക്കാണ് നെയ്ച്ചാപ്പിനെ കൊണ്ട് അൺബോക്സിങ്ങും കാര്യങ്ങളൊക്കെ ആണ് കേട്ടോ. നമ്മളിതാ ഫുള്ള് അവളെന്നെ മാന്തലും പച്ചരൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. എന്താ സ്ഥിതി എങ്ങനെയാണെന്ന് അറിയാം. ഞാൻ മെല്ലെ ഇവിടെ നിന്ന് മാറിക്കട്ടെ. അതിൽ എന്നെ വല്ല പരിപാടിയായിരിക്കും. ഒരു കുന്നുപോലെ കൂട്ടിയിട്ടുണ്ട് സമ്മാനവും കാര്യങ്ങളൊക്കെ. അപ്പോൾ അവളെന്നെ ഓരോന്ന് പൊളിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അൺബോക്സ് ചെയ്യല്ലേ നെയ്ച്ചാപ്പിയെ? എന്തൊക്കെ കിട്ടിയെന്ന് കാണിച്ചു കൊടുക്കും. ഇതിപ്പോൾ എങ്ങനെ അങ്ങ് കാണിച്ചു തരാൻ നമുക്കറിയില്ല. കാരണം ആശാത്തി തന്നെ തുടങ്ങി പൊളി വലിച്ചിടലൊക്കെ. ഇത് അടിപൊളിയാ. എന്താ ഒരു സെറ്റ് കേട്ടോ. പാവാടി ഇല്ലേ, ഇതൊന്ന് ഇട്ട് കാണിച്ചു തരണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടാവും. പക്ഷെ വീഡിയോ ലെങ്ത് ആവുകയും ചെയ്യും. പിന്നെ ഇത് ഒരു ഡ്രസ്സ് ഇടണമെങ്കിൽ എന്തായാലും ഒരു 10-15 മിനിറ്റ് ആവും. കെട്ടി വെച്ചോളാം. എന്താ ഒന്നത് ഇതിപ്പോ കുറെ സമയം എടുക്കുന്ന എനിക്ക് തോന്നുന്നു. മിക്കവാറും ഓ എന്തായാലും അതെന്താ നോക്കിത് കളറ് കണ്ടിട്ട് പിടിച്ചു വർക്കിയ. അയ്യ അടുത്തത് കേട്ടോ. അടിപൊളി സെറ്റ്, അടിപൊളി. ഇതൊക്കെ ഇട്ടിട്ട് ഞങ്ങൾ ഓരോ വീഡിയോ ചെയ്യും കേട്ടോ. ഓരോ വീഡിയോ ഞങ്ങൾ സെപ്പറേറ്റ് ആയിട്ട് റീലൊക്കെ ചെയ്യും ഇൻഷാല്ലാ. അല്ലേ അച്ഛാ? ഇൻഷാല്ലാ. എന്താ സ്ഥിതി ഒന്നും അറിയില്ല. ടൈം കിട്ടുകയാണെങ്കിൽ ഡ്രസ്സ് ഒരുപാടുണ്ട് കേട്ടോ. ഇതൊക്കെ എപ്പോട്ട് തീരാനാ നമുക്ക്? എനിക്കാവൂല എന്നെ കൊണ്ട്. അടിപൊളി അടിപൊളി. അടുത്തതാ ഒരു ടീഷർട്ടും ഞാൻ ഷോപ്പിലൊക്കെ പറ്റിച്ചല്ലേ കുട്ടികളുടെ ആ സാധനം നമുക്ക് അറിയാത്ത. അടുത്ത അടിപൊളി സാധനം വരുന്നുണ്ട്. നെയ്ച്ചു പിന്നെ അതൊന്നും ശ്രദ്ധിക്കുന്നില്ല. നമ്മൾ രണ്ടാളും തന്നെ നമ്മക്ക് തന്നെ സന്തോഷം. ആരൊക്കെ കൊണ്ടുവന്നു ഇതവിടെ ഒരു കരടിയൊക്കെ ഉള്ള കരടിയല്ല മയിലില്ലേ, മയിലിനൊക്കെ കൊന്നുള്ള പ്രതീക്ഷ തിന്നൂലെന്നുള്ള പ്രതീക്ഷയിൽ ഞങ്ങൾ നൈസായിപ്പിക്ക് ഇതിട്ട് കൊടുക്കുന്നതാണ്. അതൊക്കെ അപ്പോൾ വേഗം നോക്കിയോ. അപ്പം വീഡിയോ നമ്മൾ മുഷിപ്പിക്കുന്നില്ല. അപ്പോൾ നമ്മളെ ബർത്ത്ഡേ വീഡിയോസ് എല്ലാവരും കണ്ടിട്ടുണ്ടാവും വിചാരിക്കുന്നു. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ഇതിൻ്റെ മുന്നത്തെ വീഡിയോ ഇതിൻ്റെ നിങ്ങൾ പോയി കാണാം. അതിൻ്റെ അൺബോക്സിംഗ് ആണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു രക്ഷയില്ല മക്കളെ, ഒരു രക്ഷയില്ല. വേണ്ടയുള്ള പരിപാടിയാണ്. വേണ്ടയും പൊളിക്കുക, വേണ്ടയും നോക്കുക. വേണ്ടയും പൊളിക്കുക, വേണ്ടയും നോക്കുക. അയ്യ ബ്ലാക്ക് ആൻഡ് ക്രീം കളറിൽ ഈ അടിപൊളി അടിപൊളി. ഏതെടുത്താലും 10 മോളിതാ പേപ്പർ വലിച്ച് തരുന്ന കുട്ടിയാണേ. തിന്നില്ലേ തൊഴിൽ. അയ്യ ഇതാരാ തന്നതെന്നൊന്നും അറിയില്ല. ആര് തന്നാലും സന്തോഷം. ഏതൊരു ഡ്രസ്സാണെങ്കിലും എന്ത് തന്നാലും, ചെറിയൊരു മുട്ടുസൂചിയാണെങ്കിലും ഗിഫ്റ്റ് കിട്ടിയതിൽ സന്തോഷം. അത്രേ ഉള്ളൂ. ഇതൊന്നും പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു. എന്നാലിത് വലിയൊരു പരിപാടി ഉണ്ടായി. മാഷാ അല്ലാ. അപ്പോൾ അതിൻ്റെ സെറ്റപ്പ്. അതിന് അടുത്ത ഇതാരാ തന്നെന്ന് എനിക്കറിയാം. ഇത് നമ്മുടെ സ്പെഷ്യൽ ഒരാളെ തന്നെ, സ്പെഷ്യൽ മാമൻ തന്നെ. ഇതിട്ടിട്ട് നിർബന്ധമായിട്ടും ഫോട്ടോ അയച്ചു കൊടുക്കണമെന്ന് മാമൻ പറഞ്ഞിട്ടുണ്ട്. മാമ കിട്ടിയിട്ടുണ്ട്. ഇൻഷാ അല്ലാ നമ്മൾ ഇട്ടിട്ടുള്ള വീഡിയോ ഫോട്ടോ നമുക്ക് അയച്ചു കേട്ടോ. പിന്നെ ബാക്കിയുള്ളവർ എടുത്തെടുത്ത് പറയാത്തെന്താ വെച്ചാൽ ഏതൊക്കെ എന്താക്കാന്നൊരു ഐഡിയ ഇല്ല. അത് മാമ കൃത്യം പറഞ്ഞത് കൊണ്ടാണ് ഞാൻ എടുത്തിട്ട് പറഞ്ഞല്ലേ ഏറ്റവും നെയ്ച്ചാപ്പി ഇവിടുന്ന് നമ്മളെ സഹായിക്കുന്നുണ്ട്. കറക്റ്റ് ഉള്ള സാധനമാണല്ലോ. ഓരോ കറക്റ്റ് പൊളിച്ച് എടുത്ത് വെച്ച് തരുന്നുണ്ട്.
നിലത്തിരുന്ന് വീട് എന്നാണെങ്കിൽ ആരൊന്നും പറയരുത്. കാരണം ആശാത്തി ലൈറ്റിൽ നിലത്തെ പറ്റും, നദി വെച്ചാൽ നിൽക്കില്ല. പിന്നെ ഇവിടെ ഇപ്പം നിൽക്കുന്നത് അപ്പിയുണ്ടോ? അപ്പി ഇതൊക്കെ ഞാൻ കൊണ്ടിട്ട് ഇവ കത്തിക്കുന്നുള്ള അങ്ങോട്ടെ. ഇപ്പം ഡ്രസ്സിന്റെ ഒരു ചാകര കഴിഞ്ഞിരിക്കുന്നു. ഇനി അടുത്തത് പപ്പാനല്ല കൊണ്ട തുപ്പി കൊണ്ട തൊള്ളയില കൊണ്ട അപ്പിയാ കൊണ്ട തിന്നോ മുണിയോ മുണിയില്ലേ? എന്നാ നാളെ അപ്പി നോക്കാം. മതി മതി. അടിപൊളി. ഇതും അതേപോലെ അടുത്ത് അടിപൊളി ഉടുപ്പ്. ഇതൊക്കെ ഇട്ടാൽ ആശാക്കി നിൽക്കുമെന്നുള്ളതിൻ്റെ ഉള്ളിൽ നിന്നിട്ട് എന്തായാലും ഇൻഷാല്ലാ അതൊക്കെ ഇട്ടിട്ട് ഞങ്ങൾ ഓരോ ഷോട്ടായിട്ട് വരുന്നത്. അതിൻ്റെ ഒക്കെ ഏതൊക്കെ ഉള്ളിൽ തരാൻ നോക്കിയപ്പോൾ പിന്നെ മനസ്സിലായി മോൾ തന്നെ മോൾ തന്നെ എന്തൊക്കെ നമ്മളെ നോക്കി ഇതിപ്പോ ഒരു കൊല്ലത്തേക്ക് ഇടാളുണ്ട്. അടുത്ത ബർത്ത്ഡേക്ക് ഇനി തന്നെ ഇട്ട് തീർക്കാളുണ്ട്. അപ്പോൾ എന്താ പറയുക, നമ്മൾ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണ് ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി നാളെ ഇവിടെ കേട്ടോ. ഇവിടുന്ന് വീഡിയോസ് അപ്പം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുന്നതാണ്. പിന്നെ അതായത് പിന്നെന്താ പറയുള്ളത്, പിന്നെ ഇപ്പോൾ നമ്മുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ കുറച്ച് കുറവാണ്. സാഹചര്യ സമ്പർക്കം മൂലമാണ് ഡെയിലി നമ്മൾ വീഡിയോ ഒക്കെ എടുക്കണം. അതടുത്ത് അടിപൊളി ഇതൊക്കെ ചാപ്പിട്ട് അടിപൊളി ആയിരിക്കും. ഇൻഷാല്ലാ അതൊക്കെ ഇട്ടിട്ട് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. ഞാൻ കുഴങ്ങിട്ടോ എന്നെ കൊണ്ടാണില്ല എപ്പോഴാണ് നമുക്ക് സുഖമൊക്കെ തീറ്റില്ലേതാ ഞാൻ നടന്നൂട്. ഒരു ഒന്ന് വെച്ചാൽ ഒന്നേ ഉണ്ടാവുള്ളൂ. ഇനി എപ്പോഴും ഒന്ന് വെച്ചാളോ ഇരുന്നാളല്ലേ. ഒന്ന് വെച്ച് രണ്ട് വെച്ച് മൂന്ന് വെച്ച് പോയാൽ 3-4 സൗണ്ട് ഉണ്ടാവും കേട്ടോ. അയ്യോ ഷൂന് പറ്റിയ അതേ കളറിൽ അടിപൊളി മാഷാല്ലാ. വലിച്ചീനി പറച്ച് കീറി എറിയുന്നുണ്ട്. ഓ ജന്നാമറി. ജന്നാമറിയാം. ജന്ന ഭയങ്കര വളർച്ച. ജന്നാമോളെ ഓള് പേരടിച്ചിട്ട് ഇതിന്റെ മോള് ജന്നാമറി ആ പേര്. അതിന്റെ എന്തിന്റെ മോളെ ഇത് എന്തിന്റെ ഒരു വിസിറ്റിംഗ് കാർഡൊക്കെ എടുത്തിട്ട് അവള് കഷ്ടപ്പെട്ട് പേര് എഴുതിക്ക്. അതേപോലെ ഇതിന്റെ മുകളിൽ ഒരാളെ പേര് ഞാൻ കണ്ടിട്ടുണ്ട്. കാരണം തെച്ചി മുത്തുന്ന്. തെച്ചി മുത്താന്ന് തെച്ചി തന്നെ എഴുതി വെച്ച്. മൂത്താന്നല്ല തെച്ചി മൂത്തുന്ന്. ആ മൂത്ത തന്നെയാണ്. മൂത്തുക്കട് നല്ലോണം മൂത്തുക്കട് തെച്ചി മൂത്തുന്ന്. തെച്ചി മൂത്തുന്ന്. തെച്ചി മൂത്ത് നിയർ വെറുതെ നിയർ എന്താണ് മൂത്തത് വല്ലാത്ത മാഷാല്ലാ. എന്തായാലും തെച്ചി മൂത്തതും അല്ലേ മൂത്തതും തെച്ചി മൂത്ത് പിന്നെ ജന്നാത്തിൽ മറിയാം. അപ്പം രണ്ടാൾക്കും ഞാൻ മെൻഷൻ ചെയ്തിരിക്കുന്നു. അവർ മെൻഷൻ ചെയ്തതിനെ കൊണ്ട് ഇതേതാ തെച്ചി മൂത്തതാ ജന്നാമറി. ജന്നു ഞാൻ അടിപൊളി കുപ്പായ മോളെ. ഒരു രസമില്ല. നല്ലൊരു അടിപൊളി ഇഷ്ടമായി. അപ്പം ഇഷ്ടമായി. ഇത് ഇന്നലെ നിങ്ങൾ ഇട്ട് കണ്ടിട്ടുണ്ടോ? ഇതൊക്കെ ഇന്നലെ ഞങ്ങൾ അൺബോക്സ് ആദ്യം ചെയ്തിട്ട് കൊടുത്തു. 3 ഡ്രസ്സ് ഇന്നലെ തന്നെ ഇട്ട് കൊടുത്തു. അപ്പൊ അടുത്തത് ഇത് ഇന്നലെ ഇട്ട ഡ്രസ്സാണ്. ഇതൊക്കെ ഇങ്ങനെ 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 ഇന്നൊച്ച് നമ്മളെ സിനു ദീദീൻ്റെ, അതായത് ഇളയമ്മൻ്റെ അമ്മായി, കുഞ്ഞമ്മായിൻ്റെ. അവളെ കുഞ്ഞമ്മായി അമ്മായി, അതായത് എൻ്റെ ഇളയ അനിയത്തി. അവളെ ഞാൻ കുഞ്ഞമ്മായി വിളിക്കാനാണ് പഠിപ്പിച്ചു കൊടുക്കല്. അവളെ ദീദി അപ്പൊ ഞാൻ കുഞ്ഞമ്മായി പഠിപ്പിക്കും. അപ്പോൾ ഓള് വാങ്ങിക്കൊടുത്താണ്. ഇന്നലെ നമ്മൾ ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ ചെയ്തെത്താതെ ഓള് വാങ്ങിക്കൊടുത്ത ഡ്രസ്സാണ്. വേറെ ഏതൊക്കെ ഉണ്ട് അതൊന്നും കാണുന്നില്ല. അപ്പൊ തൽക്കാലം ഇതാ ഇവിടെ വെച്ചിട്ട് ഇനി എന്തോ ഇത് കൊഴിഞ്ഞിട്ടോ. ഞാൻ ഇനി വേണമെങ്കിൽ ഏതെടുത്താലും 10 ഞാൻ കച്ചവടം ചെയ്താലോ നടിക്കുന്നത്. ഇത് നമ്മൾ പേരൊന്നും കാണില്ല. ആരുതാണെങ്കിൽ ഞാൻ പൊളിച്ചിരുന്നത് വലിയ പെട്ടി തന്നെയാണ്. വലിയ പെട്ടിയിൽ എന്താണെന്ന് നമുക്ക് നോക്കാം. സാഹസികതായ ഇത് പ്രശ്നമാണല്ലോ. വലിയ പെട്ടിയിൽ
വലിയ വെട്ടീന്. യൂണിക്കോണെ കെട്ടിയിട്ട് പഠിച്ചോരെ. യൂണിക്കോൺ ഇറങ്ങി ഓടുന്നു. പപ്പക്ക് കുതിര ഉള്ളതിനെ കൊണ്ട് ഓള് കുതിരന്റെ വാങ്ങിയാണ്. ഇതാരാ യൂണിക്കോണ്? യൂണിക്കോൺ യൂണിക്കോൺ നോക്കെന്ത് യൂണിക്കോൺ. ഓള് പേപ്പർ തിന്നാൻ പറ്റില്ല. ഓള് യൂണിക്കോൺ കൊടുത്തില്ല. യൂണിക്കോൺ ഇത് വേണ്ട. എന്തൊരാളാ? എനിക്ക് ഇങ്ങനത്തെ ഒന്നും താല്പര്യമില്ല, ഇഷ്ടമില്ല. കുത്തട്ടെ കുത്തട്ടെ, കൊമ്പോട്ട് കുത്തട്ടെ, കൊമ്പോട്ട് കുത്തട്ടെ. ആക്റ്റീവായി ആക്റ്റീവായി. പിന്നെന്താ ഉള്ളത്? പിന്നെ അതല്ലേ ഉള്ളൂ. പിന്നെ ഞങ്ങൾക്ക് ഇന്ന് പോകാൻ ഒരു കാറുണ്ട്, വണ്ടി. അത് വണ്ടി അതായത് ഇത് ടിൽറ്റ് കാർ എന്ന് പറയും, അതേപോലെ മാജിക് കാർ എന്നൊക്കെ പറയും. ഇതിന് 70 കിലോ വരെ പോകും. ഇതിന് എനിക്കിരിക്കുക, ആറ്റുവിനിരിക്കുക, സൈക്കിളിനിരിക്കുക, ആർക്കും ഇരിക്കാം. ഇതിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഇതിൻ്റെ സ്റ്റെയറിംഗ് എങ്ങോട്ടും ഇങ്ങോട്ടും തിരിക്കും തോറും മുന്നോട്ട് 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 കൊണ്ടുപോകും. അതിനെന്തോ സുന ആപ്ലിക്കേഷൻ ഉണ്ട് ഇത്. അതായത് ഇതിൻ്റെ മ്യൂസിക്കൽ സാധനമാണ് ഇത്. നമ്മൾ എന്താക്കണം, ഇവിടെ വെച്ചിട്ട് നിന്ന് ഫിറ്റ് ചെയ്യണം. ഇവിടെ വെച്ചിട്ട് സ്ലൈഡ് ചെയ്ത് കൊടുത്താൽ മാറ്റാൻ മതി. പപ്പ പിന്നെ പരിപാടി എടുത്തതിനെ കൊണ്ട് പപ്പക്കാരി. ഓക്കെ, പപ്പ കഴിഞ്ഞിരിക്കുന്നു. ബിസ്മില്ലാ, പിടി. ബും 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 ബും. പോവാനായില്ലേ? പാട്ടുണ്ട്, പാട്ടിന്റെ സ്വിച്ച് ഇവിടെ താറ്റി. കുറെ കൊല്ലായിട്ട് ഈ മ്യൂസിക് ആണ് കേട്ടോ ഇതിൻ്റെ അകത്തുള്ള. അപ്പൊ അതാ നമ്മളെ നെയ്ച്ചൂന്റെ ഡ്രസ്സും കൂടാരങ്ങൾ ഇതാ പോന്നേ. അപ്പൊ ഫുള്ള് ഡ്രസ്സും നമ്മളിതും എല്ലാം കൂടി ഇനി അൾമാര 2 പുതിയ വാങ്ങണം നാച്ചു പറയലായിരിക്കും. അപ്പൊ ഇതൊക്കെയാണ്. ഇനിയൊരു സാധനം ഉണ്ട്. ഞാൻ ഇപ്പൊ വരട്ടോ, മെയിൻ ആയിട്ടുള്ളൊരു സാധനം ഉണ്ട്, ഞാൻ എടുത്തു തരാം. അപ്പൊ നെയ്ച്ചത് പൊളിക്ക്. ഇവിടെ കീറ് കീറ് കീറ്, ഇവിടെ കീറ് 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 പൊളിച്ചോ, കീറ്. അതാ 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 മാറ്റി പപ്പ കേൾക്കാം. എന്താണ് ഞാനും ആച്ചു ആരും കണ്ടില്ല. എല്ലാവരും ആകാംക്ഷയോടെ കാത്തിക്കുന്ന സാധനമാണ്. എല്ലാവരും ആകാംക്ഷയോടെ കാത്തിക്കാണ്. അപ്പൊ നമുക്ക് എന്താക്കാം, പൊക്കാം. അടിപൊളി സാധനം കേട്ടോ. നെയ്സാഫിന്റെ ഒരു മാസം തൊട്ടിട്ട് 12, അതായത് 1 വയസ്സ് വരെയുള്ള ഫോട്ടോയും ഞങ്ങൾ രണ്ടാളുള്ള ഫോട്ടോയുള്ളത്. ഇത് ദീപി നമ്മളെ കസിൻസ് മൊത്തത്തിൽ ചെയ്താന്ന് തോന്നില്ലേ? ആരൊക്കെ അറിയില്ല. ഇപ്പം തന്നെ പൊട്ടിക്കുന്ന എനിക്ക് തോന്നുന്നത്. അപ്പൊ അതിൻ്റെ ഒക്കെ വിശദ വിവരമായിട്ടുള്ള വീഡിയോ ആണ് ഞങ്ങൾ ചെയ്യുന്നതാണ്. നിങ്ങൾ കമന്റ് ചെയ്യുക. അപ്പൊ ഇതാണ് ഇന്നത്തെ നമ്മളെ വീഡിയോ. അപ്പം നിങ്ങൾ കണ്ടില്ലേ, നമ്മളെ ഗിഫ്റ്റ് പൊളിക്കാൻ ഇങ്ങനെയൊക്കെ കഴിയുള്ളൂ. നെയ്ച്ചപ്പിനെ വെച്ച് നിലത്ത് വെച്ചിട്ടാണ് കാര്യങ്ങളൊക്കെ നടത്തുന്നത്. അപ്പം അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണും വരക്കും. ബായ്, അസ്സലാമു അലൈക്കും പറയല്ലേ? അതെ, അപ്പൊ ഇതൊക്കെ ഒന്ന് സെറ്റാക്കട്ടെ, ആള് ടെററാവും. പിന്നെ അപ്പോഴത്തേക്ക് എടുത്ത് അപ്പൊ ഇതൊക്കെയാണ് അവസ്ഥ. അപ്പൊ നേരെ നമ്മളെന്തൊക്കെ വൈൻഡപ്പ് ചെയ്തിട്ട് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പൊ ഫ്രെയിം അടിപൊളിയാണ്. ഞാനൊന്ന് കണ്ടാട്ടെ. 1 2 3 4 5 5 5 6 7 8 9 10 11 12 മാസം പിന്നെ ഞങ്ങൾ രണ്ടാളും ഉള്ളൊരു ഫോട്ടോ ആണ്. അടിപൊളി, മാഷാ അല്ലാഹ്. അപ്പൊ ഇത് ഫ്രെയിം ചെയ്യണം ഇൻഷാ അല്ലാഹ്. ഇത് തൂക്കിയിടണം. ഇതുപോലെ കുറച്ച് പഴയത് മുന്നേ കിട്ടിയതൊക്കെ ഉണ്ടല്ലേ. അപ്പൊ ഇൻഷാ അല്ലാഹ് അടുത്ത നല്ലൊരു വീഡിയോ കാണാൻ ഒരുപാട് പ്രാവശ്യം ഞാൻ മൈൻഡ് പറയുന്നു. ബൈ, അസ്സലാമു അലൈക്കും, ടാറ്റ.